ഹായ് ഡിയേഴ്സ്. അപ്പം നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലോട്ട് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. മോൻക്ക് ബർത്ത്ഡേ ആയിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം നമ്മുടെ മോൻക്ക് കിട്ടിയ ഗിഫ്റ്റ് എല്ലാം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാൻ ആകാംക്ഷയുണ്ട് എനിക്കൊക്കെ. അപ്പം നമുക്ക് എല്ലാ ബോക്സും ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റായി പൊട്ടിക്കാൻ പോകുന്നത് എൻ്റെ സിസ്റ്ററുടെ ഗിഫ്റ്റ് ബോക്സാണ്. അപ്പം അവൾ ഇത് കൂടാതെ മോൻക്ക് ടോയ്സും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് ലാസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് ഈ ബോക്സൊക്കെ ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി അടുത്തത് ഞാൻ പൊട്ടിക്കാൻ പോകുന്നത് എൻ്റെ ഉമ്മാൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഗിഫ്റ്റ് ബോക്സ് മാത്രമേ ആദ്യം അൺബോക്സ് ചെയ്യുന്നുള്ളൂ. ബാക്കി പിന്നീട് വരും കേട്ടോ. അപ്പം നമുക്കിത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അടുത്തത് ഇതെൻ്റെ ഒരു എളിമ തന്നതാണ് കേട്ടോ. ഉമ്മാൻ്റെ അനിയത്തിയാണ്. അപ്പം നോക്കാം. നെക്സ്റ്റ് പൊട്ടിക്കാൻ പോകുന്നത് ഇത് എൻ്റെ ഉമ്മാൻ്റെ വേറൊരു താഴെയുള്ള ചെറിയ അനിയത്തിയാണ്. അപ്പോൾ ഇത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അടുത്തത് ഞാൻ പൊട്ടിക്കാൻ പോകുന്നത് ഇതെൻ്റെ മൂത്തച്ചിയുടെ ഗിഫ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ പൊട്ടിക്കാൻ പോകുന്നത് എൻ്റെ താഴെയുള്ള അനിയത്തിമാരുടെ 2 ബോക്സാണ് കേട്ടോ. ഇത് രണ്ടുമാണ് എനിക്ക് സ്പെഷ്യലായത്. കാരണം ഞാനത് സർപ്രൈസായിട്ട് കിട്ടിയതാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അവർ തരുന്നു വിചാരിച്ചില്ല. കാരണം ചെറിയ അനിയത്തിമാരല്ലേ, അവരുടെ അടുത്ത് എവിടുന്ന. അപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര ഹാപ്പിയായി.
അപ്പോൾ ഞാൻ എൻ്റെ നേരെ താഴെയുള്ള അനിയത്തി +1 കേട്ടോ. അപ്പോൾ അതിൻ്റെ നേരെയുള്ള അനിയത്തി 6ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അവർ തന്ന ഗിഫ്റ്റാണ് അപ്പോൾ ഞാൻ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആകാംക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ 2 ബോക്സിലുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. എൻ്റെ താഴെ 2 അനിയത്തിമാരുടെ ഗിഫ്റ്റും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യലായിട്ടൊരു ഗ്രീറ്റിംഗ് കാർഡും കൂടി ഉണ്ടായിരുന്നു. അതാണ് നല്ല ഭംഗിയുണ്ട്. അതിൽ മോൻക്ക് ബർത്ത്ഡേ വിഷസ് അയച്ചിട്ടുള്ള സകലതും അവൾ എഴുതിയിട്ടുണ്ട്. കാര്യമായിട്ട് തന്നെ പണിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇനി ഈ ടോയ് എന്ന് പറയുന്നത് എൻ്റെ ഇക്കാക്കയുടെ ഏട്ടൻ തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഇനി അടുത്ത ഗിഫ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ സിസ്റ്റർ തന്ന ടോയാണ്. അപ്പോൾ എനിക്ക് എല്ലാ ഗിഫ്റ്റും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ താങ്ക്സ് പറയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.